ಗುಡ್ ಮಾರ್ನಿಂಗ್ ಎವ್ರಿ ಒನ್ എങ്ങനെയുള്ളവർ എല്ലാവരും ഇന്നത്തെ ഒരു വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ഞാൻ എൻ്റെ ഔത്ര ഒരു അറ്റ്മോസ്ഫിയർ വീഡിയോ ആക്കി ഉണ്ടല്ലേ ഇത് ഞങ്ങൾ ഔട്ടിലായോ തേൻ്റെ ഗുഡു തേൻ്റെ ഇപ്പോൾ ಬಂತು ഞങ്ങൾ ಔಟ್ ಸೈಡ್ಲ್ ದೆಚ್ಚಿಟ್ಟಿಂತು അങ്ങനെ ഞങ്ങൾ എടുക്കാണ്ടിരിക്ക പറത്ത പോകുമ്പോഴത്തേക്ക് ಅದು ಆಲ್ರೆಡಿ ಪಾಲ್ ಅದ್ರದ್ದು ಕೆಟ್ಟಿട്ടായിട്ടിಂತು തേന് ദയിച്ചെങ്കിൽ ಬೆಡಕೆಂದಲ್ಲ ಇಂಚೊಂದಿಂಗೆ ಅದು ಪೂಡೆ ಮಕರಂದತೆ ಕೊಡ್ನಿಟ್ಟು തേൻ ആക്കറേണ്ടല്ല ചൊല്ലാറ് തടിക്കായത്രേന്നല്ലേ നോക്കാം ബില്ലൽ പിന്നെ അത് എടുക്കാണ്ട് ഞങ്ങൾ ഡിസൈഡ് ആക്കിയ ഇത് എൻ്റെ ഒരു ಬ್ಯೂಟಿಫುಲ್ ವ್ಯೂ ഒരു പാത ഉണ്ട് ഞങ്ങൾ ഒത്തുള്ളൂ ಈ ಪಾದ್ರ ಮೇಲೆ ನಿಂತೆಂಗೆ ಚಂದಂ ಕಾಂಡಕ್ಕೆ ಇಲ್ಲಿನದೆಲ್ಲ ಈವ್ನಿಂಗ್ ಟೈಮ್ಲೆಲ್ಲ ಬಂದಂಗೆ ಭಾರಿ ಖುಷಿಯವರು ಇದು ನೋಕೋರು ಈ ಪಾದೆ ಆ್ಯಕ್ಚುಲಿ ಬೆಲ್ಲಿ ಉಂಡು ಈ വീഡിയോക്കിൽ മാത്രം ചെറിയ കാണ്ട് പള്ളി പിന്നെ ഉള്ളത് ഞങ്ങൾ ചെറിയ കൊമ്പെല്ലാം മേൽ പോയിട്ടെല്ലാം കളിച്ചുകൊണ്ടല്ല ഇന്ന് ಖುಷಿಯವರು ಮಾತ್ರ ಅದೇ അവിടെ മേൽ പോയിട്ട് നിൽക്കുമ്പോഴത്തേക്ക് സൈഡിൽ നോക്കുമ്പോൾ പേടിയോടു മക്കളെല്ലാം പോകണ്ടരിപ്പ മക്കളെല്ലാം പോയെങ്കിൽ ഉമ്മ ഔട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കറ് മക്കളെവിടെ കത്തണ്ട മക്ക ഉള്ളവരുണ്ടല്ല ബട്ട് എല്ലാവർക്കും ഒരു ജാഗ്രത ആക്കിക്കൊണ്ടിരിക്കണ പിന്നെ എന്ത് ചൊന്നെങ്കിൽ ഇത് പിന്നെയുണ്ട് അഗു കൊലയിത്തല്ലേ എൻ്റെ ബ്രദറുടെ അഗ ഇത് പിന്നെ ನಾನು എൻ്റെ മോളുಗು ಆ್ಯನಿಮಲ್ಸ್ ಎಲ್ಲ ഇപ്പോൾ ಮಕ್ಕಳಿಗೆ ಕಾಣೋಗೆ ಇಕ್ಕಲ್ಲೇ ಆನೆ ಅವಳು ದೂರತ್ಲೇ ನಂಗೆ ಅವತ್ರೆ ಗೋಣ ಉಂಡು ಅದ್ರ നോക്കിയിട്ട് അമ്പ ഉണ്ടല്ല ആക്കിയോണ്ട് തിന്നാല് അങ്ങനെ അവള് ഞാൻ ಅದರ മുട്ടെല്ലാം കൂട്ടി പോയേ ആക്ച്വലി അവൾ ಅದರ നോക്കുമ്പോൾ പേടിച്ചോ ഇന്നാല് ഞങ്ങൾ അവത്തലും എൻ്റെ അബ്ബക്ക് ഒരു കോഴി ഫാം ഉണ്ട് പണ്ട് പിന്നെ ಅದರ ಮೇಲೆ നടത്തിയോണ്ടുള്ളൂ ವಿಶೇಷ എന്തില്ല എല്ലാവർക്കും ಗೊತ್ತಿಕ್ಕು എൻ്റെ ആക്ച്വലി കുഞ്ഞ് പണ്ടുണ്ടിട്ട് ನಾನು പോകുമ്പോൾ ಕೋಲಿಯೆಲ್ಲ പോയിട്ടിಂತ ಬೆಲ್ಲಿಯಾയിട്ട് അങ്ങനെ കുഞ്ഞ് പണ്ടിച്ചಂತ ಬಾಪ പേപ്പറെല്ലാം ഇട്ടിട്ടിಂತ കുഞ്ഞുങ്ങൾക്ക് പണ്ടേക്ക് മുന്നൽ ഫസ്റ്റിಗೆ പേപ്പറെല്ലാം ഇടണു പിന്നെ നൈറ്റ് പോയിട്ട് തണ്ണിയെല്ലാം ಬೇಯ್ಕೊನು ಅದೆಲ್ಲ ಫಸ್ಟಿಗೆ കുഞ്ഞ് ಬಂಡೇക്ക് മുന്നൊലിಗೆ ಕೋಲೆ കുഞ്ഞ് ಬಂಡೇക്ക് മുന്നൊലിಗೆ ಎಲ್ಲ ಪ್ರಿಪೇರ್ ಆಕಿ ಬೇಯ್ಕೊನು അങ്ങനെ അബ്ബ പിന്നെ എൻ്റെ ഉമ്മെല്ല തണ്ണി വെച്ചോണ്ടല്ല ഇന്നാറ് ಅದರೊಟ್ಟಿಗೆ എൻ്റെ മോളും തെല്ല് ഉമ്മക്ക് കോപ്പറേറ്റ് ആക്കി ഇന്നാൽ ಎಲ್ಲ ಪಾರ್ಕಿಟೆಲ್ಲ ಕೊಡ್ತು ಇನ್ನಾಲು ನಂಗೆ ಬಿಫೋರ್ ಮ್ಯಾರೇಜ್ ಎಲ್ಲ ನಂಗೆ ಮೇಲ ತಣ್ಣಿ വെച്ചുകൊണ്ടും പേപ്പറെല്ലാം ഇട്ടുകൊണ്ടിരുന്ന ആ പേപ്പർ ഇടുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒരു ಖುಷಿ അതിൽ ಮಂಡೆ ಸಿನಿ ಪೇಪರ್ಸ್ ಎಲ್ಲ ಓದೋಣಗಲ್ಲ ನಂಗೆ ಅದ್ರ എടുത്ത് വെച്ചുകൊണ്ടല്ല ഇന്ന് ഈ തണ്ണിಗೆ ആക്ച്വലി ചക്കര ഇടോಗುಂಡು ಎಂದು ಚೊಂದಿಂಗ್ ಪ್ಲೈನ್ ತಣ್ಣಿ ಹೆಂಗುം ಕೋಲಿ കുഞ്ഞുങ്ങൾ കുടിക്കറ് ബട്ട് ചക്കരയുടെ തണ്ണി ഇട്ടെങ്കിൽ തെല്ല് ആരുമേ കുടിക്കറല്ലേ ಅದಕ್ಕೆ ചക്കര എല്ലാം ഇട്ട് തണ്ണി ಬೇಯ್ಕರು അങ്ങനെ പിന്നെ ഇത് നോക്കൊരു ಐಡೆ ಕೋಲೆ കുഞ്ഞിಗೆ ಬೇಯ್ಕರು ಫುಡ್ಡುಡೆ ಪಾತ್ರ ಈ ಪಾತ್ರ ಆ್ಯಕ್ಚುಲಿ എടുത്ത് വെച്ചിട്ടിಂತ ಅದರಲ್ಲಿ ഇപ്പോൾ ಬಾಪ ಕ್ಲೀನ್ ಹಾಕಿಟ್ಟೆಲ್ಲ ಬೇಯಿಸಿತ್ತು ಇದು ನೆಕ್ಸ್ಟ್ ಡೇ ಜಾವಿಗೆ കുഞ്ഞ് ಬಂದಿಟ್ಟಿಂತೆ ನಾನು ನೆಕ್ಸ್ಟ್ ಡೇ പോയിട്ട് ಇಡ್ಡೆ ವೀಡಿಯೋ ಎಲ್ಲ എടുത്തിട്ടിന്നെ ಆ್ಯಕ್ಚುಲಿ ನೋಕೊಂಡು ಖುಷಿ ಅವರು ಎಲ್ಲ കുഞ്ഞിങ്ങളെ ಅದರ ಸೌಂಡುം ಅದರ ಓರೋರು ಇದುം എല്ലാം ಖುಷಿಯಾಯುಂಟಿಂತು ഫസ്റ്റിಗೆಲ್ಲ എനിക്ക് കുഞ്ഞിരെല്ലാം തൊടുമ്പോഴത്തേക്ക് പേടിയായിട്ടിಂತೆ ഇപ്പെല്ലാം നോർമലായിര് പിന്നെ ഞാനങ്ങനെ എൻ്റെ മോൾക്ക് ചോറ് കൊടുಕೊಂಡು ചൊಂತ ಹುಡುಗೆ കുട്ടി ಬಂದು ತಿನ್ನೆ ಅದ್ರಾಗ ನೋക്കിയിട്ട് ತಿನ್ನುವಲ್ಲುಂಟು ಇಪ್ಪೆಲ್ಲ അങ്ങനെ ചൊന്നെങ്കിൽ ಮಕ್ಕ ചോറ് ಉಣ್ಣೋಕೆ ಮೇನಾയിട്ടെല്ലാം ಮೊಬೈಲ್ ಕೊಡ್ತು ಬಿಡ್ಡೆ ಅದೆಲ್ಲ ಚಮ್ಮೆನಲ್ಲ ನಂಗೆ ಆಯ್ತರೆ ಮಕ್ಕಗೆ ಪರ್ತರದೆಲ್ಲ ಕಾಟಿಟ್ಟು ಉಣ್ಪಟ್ಟಿಂಗೆ ಅಂಕೋರು ಎಲ್ಲ ಗೊಂತವರು ചോറും ഉണ്ണുടാറ് ಹಬ್ಬ ನೈಟೆಲ್ಲ ಫೀಡೆಲ್ಲ ಇಟ್ಟಿಟ್ಟೆಲ್ಲ ರೆಡಿಯಾಕಿ ಬೆಚ್ಚಿಟ್ಟಿಂತು പിന്നെ എന്ത് ചൊന്നെങ്കിൽ കോഴി ഫാർമിಡ್ದು ಸೊರ ചൊന്നെങ്കിൽ ಸುಲಭ ಉಂಡು ಅത്രೇ ಕಷ್ಟ ಉಂಡು ನೋಕೊಣಗು കുഞ്ഞിങ്ങുമ്പോൾ ഇക്കുമ്പോൾ അത്രേ കഷ്ടം ഇല്ലെങ്കിൽ അത് ಬೆಲ್ಲೆಂಕೆಮ್ಮೆ ಆದರೆ ಎಲ್ಲ ನೋಕುರದೆಲ್ಲ ಭಾರಿ ಕಷ್ಟ ಉಡುತ್ತೆಲ್ಲು ಎಂದು ചൊന്നെങ്കിൽ ആ ಬೆಲ್ಲೆಯ ടൈമിലേക്ക് നല്ല ಸಂಪೆಲ್ಲ വേണു ಸಂಪು ಕೋಲ್ಡೆಲ್ಲ വേണം ಎಂದು ചൊന്നെങ്കിൽ ഇല്ലെങ്കിൽ അത് ചൂടിಲು ಹಾರ್ಟ್ ಅಟ್ಯಾಕ್ ಆയിട്ട് ചാവുടെ ಪರಿಸ್ಥಿತಿ ಮುಂದೊಂದು ಬಂದು ಅದಕ್ಕಾയിട്ട് അത്രേ ಜಾಗ್ರತೆ ಹಾಕೊಂಡು ಉಂಟು ಚೊಲ್ಲೆ ಐക്ക് ಇಂಜೆಕ್ಷನ್ ಹಾಕೋರ್ದುം ಆದರೆ ಅಪ್ಪಪ್ಪ ನೋಕುರ್ದುം ಮಲ್ಲೈಕರು ಅದಕ್ಕೆ പിന്നെ 3 times തണ്ണി വെച്ചുകൊണ്ടിരിക്കുന്നു തണ്ണി കാലി എങ്കമേ വെച്ചുകൊണ്ടിരിക്കുന്നു ഈ ടൈമിലായും പിന്നെ ಬೇಗ ಖಾಲಿ ഉണ്ടിക്കറ് തണ്ണി അങ്ങനെ പിന്നെ ഇതിൽ ഇപ്പം ശരിയല്ലേ ഒരു 3 times എല്ലാം കഴിഞ്ഞാൽ പിന്നെ ഈടെ പേപ്പറെല്ലാം എടുക്കണം അത് ഗലീജെല്ലാം ഇട്ടിക്കറ് അതിൽ പിന്നെ ഈ ചെറിയ ഈ തണ്ണിയുടെ പാത്രം ഉണ്ടല്ലേ അതും അങ്ങനെ ഒരു 6 days എല്ലാം പിന്നെ എടുത്തിട്ട് പിന്നെ ഡ്രിങ്കർ ഉണ്ടോന്ന് പണ്ടോടെ ഈ പീക്കൽ കാണ്ടല്ലേ ആ ഡ്രിങ്കറിൽ പിന്നെ തണ്ണി വയ്ക്കരു ആക്ച്വലി ഇപ്പം ഇത് ഒരു 2 സ്റ്റെപ്പ് എത്രയുള്ളേ പിന്നെ ഇത് ಲಾಂಗ್ ಅವರು ಆ ಲಾಂಗ್ ಆಯപ്പോൾ ಫುಲ್ಲು ಡ್ರಿಂಕರ್ ಇಕ್ಕರು ನಾನು ಸ್ಕೂಲ್ ಪೋಣೆ ಟೈಮ್ಲೆಲ್ಲ ಇದರ ವಾಶ್ ಹಾಕಿಟ್ಟೆಲ್ಲ പോയോണ്ടിരുന്നു ಇದು ಕಾಂಡಲ್ಲೇ ಇപ്പം ಇದರ ಮೇಲ್ಗೆ ಕೆಟ್ಟಿಟ್ಟುಂಡು
അത് തെല്ല് ಬೆಲ್ಲಿ ಎಂಕೆಮಿ ಇದ್ರೆ ಡೌನ್ಗೆ ಹಾಕಿಟ್ಟು പിന്നെ അതിന് തണ്ണിയെല്ലാം ഇടും ഈ തണ്ണിಗೆಲ್ಲ മറന്നെല്ലാം ഇടുകൊണ്ട് അതായത് നനച്ചൊന്നല്ലേ ഇതിൽ ചൂടെല്ലാം ആക്കിയിട്ട് തീയെല്ലാം ഇട്ടിട്ട് അത് നല്ലൊരു ചൂട് ബർണല്ലേ ഇപ്പം ചെറിയ കൊമ്പത്ത് കത്തര കാവ് കിട്ടിയത്ര നല്ല ചെന്ത് അങ്ങനെ ആക്കರು ಇದು ಇತ್ತಾರೆ ನಿಂಗೆ പിന്നെ ಯಾರ ಇನ್ಫಾರ್ಮೇಷನ್ ಕೋಳಿ ಫಾರಮ್ ಆರೆಂಗೆ ಹಾಕ್ರೆಂಗೆ ನಕ್ಕೆ ಕಮೆಂಟ್ಲೆಲ್ಲ ಚೊಲ್ಲೋರು ಈ ಕೋಳಿ ಕುഞ്ഞിರೀಲು ಬರ್ಮತ್ತಿಗೂ ಫಸ್ಟೆಲ್ಲ ಕಲರ್ ಕುഞ്ഞೆಲ್ಲ ಬಂದೋಯ್ತು ರೇರು ಬ್ಲ್ಯಾಕ್ ಹೈಯೆಸ್ಟ್ ಬಂದೋಯ್ನೆ ಈ ಪಟ್ಟം ಜಂಡಿಂತು അങ്ങനെ ഞാനതിരെ ഒരേ പക്കത്ത് ಹಾಕೆ ಅದು പിന്നെ ചേഞ്ച് ಅವರು കുഞ്ഞി ಬಂಡೆಗೆ മുന്നോളിಗೆ ಫೀಡೆಲ್ಲ ಮೇ ಕೊಂಡು ಬೆಚ್ಚಿಟ್ಟಲ್ಲ ಇನ್ನಾರು ಇನಿಯಿപ്പോൾ ಇದೆಲ್ಲ ಸೆಟ್ ಹಾಕೊಳತ್ತಾರೆ ಫುಲ್ಲು ಲೆಂತ್ಗೆ ಆಗುಂಬೊತ್ತಿಗೆ ಎಲ್ಲ ರೆಡಿ ಹಾಕೊಂಡು ಇದು ಎಸ್ಟರ್ಡೇ ಜಾವುಗು ಕುഞ്ഞೆಲ್ಲ ಬಂದು ರಟ್ಟೆಲ್ಲ ಉಂಡಲ್ಲಿ ಬೆಲ್ಲಿ ಅಂಕೆ ಕೂಲಿಂಗ್ ಆಗಲ್ಲ ചൂട് സതിക്കു തീരില്ലല്ലേ അത് കയറ്റ് തണ്ണിയെല്ലാം പമ്പിലിട്ട് ഉണ്ടല്ല ಇಂತು പിന്നെ ആകുമ്പോഴത്തേക്ക് അതും മയ്യാവില്ല ചൊന്ത് ഫാനെല്ലാം ഫിറ്റാക്കി നോക്കുറ അവിടെ ഞാൻ കാട്ടുറി വീഡിയോത്തിൽ അതിൽ ഫാനെല്ലാം ഉണ്ടല്ലേ ആ ഫാനും നാട്ടില്ലേ ആ എങ്കും അതിൽ കാത്തതെല്ലാം ಹಿಂಗೆ ಬಂಡಲ್ಲೇ അങ്ങനെ ഇട്ട് ഫാനെല്ലാം ഇട്ടರು ಸೊ ನಾನು ಈ ವಿಡಿಯೋ ಆರೆಂಗೆ ನಂಡೆ ಯೂಟ್ಯೂಬ್ನೋ ಚಾನಲ್ ನೋಕ್ರಂಕೆಲ್ಲ ಯೂಸ್ ಆವು ಚಂದಿಟ್ಟು ನಾನು ಇಟ್ಟರು ಹತ್ರಮೇ ಆರ್ಗ ಹಿಂಗೊಂದು ಹೆಲ್ಪ್ ಆವಲ್ಲೆಂಟು ಇಪ್ಪತ್ತೆ ಚೂಡು ಚಂದಂಗೆ അങ്ങനത്തെ ചൂട് ನನಗೆ സതിക്കൊത്തിയില്ല എസ്പെഷ്യലി കോലിങ്ങ ಹಿಂಗೆ സതിക്കൊനിಗೆ തീരല്ല അങ്ങനെ അത്ര വെയിലുണ്ടിപ്പ അങ്ങനെ ಅಂಡ್ ನೈಟ್ ನಾನು ನೆಕ್ಸ್ಟ್ ಡೇ ಅವತ್ತು പോണ്ട് ಚಂತ ಗಮ್ಮತ್ತೆಲ್ಲ ಹಾಕಿಂತ ಎಗ್ ಬಿರಿಯಾನಿ ಎಲ್ಲ ಹಾಕಿಂತು നല്ല ಟೇಸ್ಟ್ ನಿಂತು പിന്നെ ചൊന്നെങ്കിൽ നെക്സ്റ്റ് ഡേ ನಾನು ಅವತ್ತುಗೆಲ್ಲ പോയെ അവിടെ പോയിട്ട് ഞങ്ങൾക്ക് പിന്നെ രാക്കേശ്വരി ചർമുരി ഞാൻ ഓൾറെഡി ചൊല്ലിയിരുന്നല്ലേ അവിടേക്ക് പോകുന്നുണ്ട് മനസ്സായിട്ട് അങ്ങനെ അവിടെ രാക്കേശ്വരി ചർമുരിക്കെല്ലാം പോയിട്ട് എഗ് ചില്ലി പിന്നെ ചർമുരി ജ്യൂസ് എല്ലാം ഞങ്ങൾ കുടിച്ച ಸೊ ರಂಜಾನ್ ಎಲ್ಲ ಬಂತല്ലേ അങ്ങനെ ರಂಜಾನ್ಗಾയിട്ട് ഞങ്ങൾ ഗ്രോസറി എല്ലാം ഷോപ്പിംഗ് ഒക്കെ പോയിട്ടിരുന്ന ഞങ്ങൾ ആക്ച്വലി എപ്പോഴും പോകേണ്ടി മംഗള സ്റ്റോർ പുത്തൂരിലുണ്ടല്ലോ ಅದಕ್ಕೆ അങ്ങനെ ഈ പട്ടം നോമ്പ് മുന്നോലേ പോയി നല്ല ചന്ത് അങ്ങനെ ಬೇಗമേ പോയാ ഈ നോമ്പിലಂತೂ സാധ്യമേ ഇല്ല ഈ ബൈലെಲ್ಲ ഷോപ്പിംഗ് ಹಾಕೊಣಗು അങ്ങനെ അവിടേക്കെല്ലാം പോയിട്ട് ഞങ്ങൾക്ക് ಬೇನಾയದೆಲ್ಲ ഗ്രോസറി ಎಲ್ಲ എടുത്തുಂಟ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഗ്രോസറി ഷോപ്പിംഗ് ആക്കുറെങ്കിൽ ಮಂಗಲ್ ಸ್ಟೋರು ಬೆಸ್ಟ್ ಉಂಟೆ ಚೊಲ್ಲ അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം ആയിട്ട് ബില്ലെല്ലാം ആക്കിയിട്ട് ആയിട്ട് ഉച്ച ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല പൈസ കൊടുത്തറിയില്ല അങ്ങനെ സ്വീറ്റ് കോർണ് പിന്നെ പൊട്ടാറ്റോ ട്വിസ്റ്ററെല്ലാം ഉണ്ട് അവിടെ അതെല്ലാം തിണ്ട പിന്നെ അതെല്ലാം ആയിട്ട് വേറെ ഒന്നുമില്ല പിന്നെ അവത്ത് പോയി ഞങ്ങൾ റംസാൻ തിങ്കളെല്ലാം ಬಂತು ಆಯ್ತರ ನಂಗೆ ಇಬಾದತ್ ಎಡ್ಕ ಅಲ್ಲಾವು ನಂಗಲೆ ದೋಷೆಲ್ಲ ಕೊರಡಿಯಾಕು ಇನ್ಶಾ ಅಲ್ಲಾ ನೆಕ್ಸ್ಟ್ ವೀಡಿಯೋಲಿ ಕಿಟ್ವಾ ಬಾಯ್